ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം 3-ാം സ്കന്ധം 17-ാം അധ്യായം. ജയവിജയ ജന്മാദി നിരൂപണം. മൈത്രേയൻ പറഞ്ഞു: ബ്രഹ്മാവോദിയൊരാഹേതു കേട്ടു ശങ്ക നശിക്കയാൽ തിരിച്ചുപോയാർ ത്രിദിവത്തിങ്കലേക്കഥ വിണ്ണവർ. ഭർത്തൃവാക്യത്തിനാൽ ശങ്കാകുലയായി തീർന്നൊരദ്ദിതി പെറ്റാൾ വർഷശതാന്ത്യത്തിലൊപ്പം 2 കിടാങ്ങളെ. പെറ്റുവീണപ്പോഴേ വിണ്ണിൽ ഭൂവിലും വാനിടത്തിലും ദുർലക്ഷണങ്ങളെ കാണായി സർവലോക ഭയാവഹം. കുലുങ്ങി മഞ്ഞും മലയും തീച്ചൊരിഞ്ഞിതു ദിക്കുകൾ ഇടിത്തീ വീണു കാണായി വാൽ നക്ഷത്രോദയങ്ങളും. ചുഴലിപ്പടയും ധൂളിധ്വജവും ചേർന്നു മാരുതൻ പുഴക്കി വൻമരം ചീറ്റിയടിച്ചു ബഹുദുസ്സഹം. മിന്നലിൻ നിരപാളും വൻകാറാൽ താരാതി മങ്ങവേ വാനിൽ ഘോരതമസ്സേറി കാണാതായി മഞ്ഞിലൊന്നുമേ. തുള്ളിത്തുളുമ്പിയോളങ്ങളാളും കടലിരമ്പവേ ക്ഷോഭിച്ചിതാറും പത്മങ്ങൾ വാടിപ്പോയി പലലാദിയിൽ. പരിവേഷങ്ങൾ കാണായി രാഹുഗ്രസ്തേന്ദു സൂര്യരിൽ ഉണ്ടായി പാഴിടിയും ഗഹ്വരത്തിൽ തേരുരുളച്ചയും. ഗ്രാമമധ്യങ്ങളിൽ കേൾക്കായി തീത്തുപ്പും വിധമുൽബണം കുറുക്കൻ കൂമനിവതന്ന മംഗളകരം രവം. കഴുത്തുയർത്തി അങ്ങിങ്ങായലയും പലപട്ടിയും പുറപ്പെടിച്ചാർ ഗ്രാമത്തിൽ പല പാട്ടും കരച്ചിലും. കുളമ്പാൽ മഞ്ഞിലൂക്കായി തട്ടിയും കൊണ്ടു കൂട്ടമായി പാഞ്ഞാർ ഖരങ്ങൾ സർവത്ര ഖാർക്കാരാരവമത്തരായി. ചിലച്ചു പേടിച്ചു പാറി കൂടുവിട്ടാശു പക്ഷികൾ മലമൂത്രം വിസർജിച്ചു പൈക്കൾ കാട്ടിൽ തൊഴുത്തിലും. ചുരന്നിതകിടിൽ ചോരാമലം വർഷിച്ചു തോയതും കാണായി ബിംബങ്ങളിൽ കണ്ണീർ വീണു കാറ്റെന്നിയേ മരം. ശുഭഗ്രഹങ്ങൾ ഭഗണം മിന്നും ക്രൂരഗ്രഹങ്ങളും വക്രാതി ചാരഗതിയാലിടഞ്ഞിതു പരസ്പരം. മറ്റും ദുർലക്ഷണം കണ്ടു സത്യമോരാത്തതാം ജനം. സനകാദ്യരൊഴിച്ചുള്ളോർ ഭയന്നാർ വിശ്വവിപ്ലവം. ആത്മവീര്യം കാട്ടിയും കൊണ്ടേവമാ 2 ദൈത്യരും കരിങ്കല്ലൊത്തുടലുമായി വളർന്നാരദ്രിസന്നിഭം. വാനം തൊടും പൊന്മകുടങ്ങൾ ദിക്തടം ഭേദിച്ചിടും തോൾവളയിട്ട കയ്യുമായി നടന്നു മഞ്ഞിട്ടു കുലുക്കി സൂര്യനെ കവച്ചു വയ്ക്കും കടിദേശമാണ്ടവർ. ഇരട്ട പെറ്റുള്ളിരുപേർക്കുമേകി കശ്യപൻ തഥാ പെറ്റ വഴിക്കു പേരുകൾ. ഹിരണ്യപൂർവം കശിപു പ്രഥൻ തഥാദ്യനായി ഹിരണ്യാക്ഷനുമായി തഥാപരൻ. വീരൻ ഹിരണ്യകശിപു പിന്നെ ബ്രഹ്മവരത്തിനാൽ അകുതോഭയനായി വന്നാൻ കയ്യൂക്കാൽ 3 ലോകവും. തൽപ്രിയാനുജനാം വീരൻ ഹിരണ്യാക്ഷൻ മഹാബലൻ യുദ്ധം തേടി ഗതയുമായി പോയാൻ വിണ്ണിങ്കലേക്കുടൻ. തോളിൽ വൻഗതയും കാലിൽ കിലുങ്ങും പൊൻചിലങ്കയും വൈജയന്തിമാലയുമായി വരവീര്യമതോത്ഥതൻ. നിർഭീകനായി പാഞ്ഞു പോരുന്നതു കണ്ടാശു വിണ്ണവർ താർക്ഷ്യനെ കണ്ട നാഗങ്ങൾ പോലൊളിച്ചാർ ഭയത്തിനാൽ. തൽപ്രാഭവത്തെ പേടിച്ചു ശക്രനോടൊത്തു ദേവകൾ പാഞ്ഞൊളിച്ചതു കണ്ടാശു ഗർജിച്ചാൻ ദൈത്യപുങ്കവൻ. തിരിച്ചു വന്നാഴമേറും അലറുന്ന മഹാബ്ദിയിൽ ഇറങ്ങി മത്തേഭത്തെപ്പോൽ ക്രീഡാർത്ഥം ഭീമവിക്രമി. നീരിൽ പ്രവേശിച്ചതു കണ്ട മാത്രയിൽ തദീയ തേജോഹതരായി ഭയാർത്തരായി കുതിച്ചു ദൂരം വരുണന്റെ സേനയാം ജലത്തിലെ ജീവികളാകമാനവും. ആഴിക്കകം വൻ തിരവീർപ്പുകാറ്റിനാൽ ഉയർത്തിയും തൻ ഗതയാലതൊക്കെയും തകർത്തിയും നാൾ പലതും കഴിച്ചു കൊണ്ടണഞ്ഞിത പാശിഗൃഹം മഹാബലൻ. പാതാളലോകാധിപനാം ജലാധിപൻ തൻ മുമ്പിലുള്ളിൽ ചതിയൊത്തു സസ്മിതം നിസ്സാരനെ പോലെ നമിച്ചുകൊണ്ടവൻ കഥിച്ചു: പോരേകുക മേ മഹാപ്രഭോ. നീ കേളിയേറുന്നൊരു ലോകപാലകൻ, വീര്യം നടിപ്പോരുടെ ഗർവടക്കുവോൻ. സമസ്ത ദൈത്യാദ്യരെയും ജയിച്ചു നീ പ്രഭോ പുരാ ചെയ്തിതു രാജസൂയവും. ഏവം മതം ചീർത്തൊരു ശത്രുവിൻ പരിഹാസോക്തി കേട്ട ഭഗവാൻ അപാമ്പതി. ഉദിച്ച രോഷത്തെയടക്കിയോതി ഞാൻ പ്രശാന്തനായി ഇങ്ങു കഴിക്കയാണെടോ. രണത്തിൽ നിൻ പ്രീതി വരുത്തുവാൻ മിടുക്കെഴുന്നവൻ ശ്രീഹരി എന്നില്ലൊരാൾ. ഗമിക്ക നീയങ്ങ സുരേന്ദ്ര തൽപരാക്രമത്തെ വാഴ്ത്തുന്നവർ താൻ ഭവാദൃശർ. ആ വീരനോടേൽക്കുകിൽ നിൻ പ്രതാപവും നശിച്ചു നായ്ക്കൾക്കിരയായി വരും ഭവാൻ. ധരിപ്പു രൂപങ്ങൾ അവൻ ജഗൽ സുഖത്തിനായി നിൻമട്ടെഴുവോരെ വെല്ലുവാൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 17-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.